ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചിക്കൻ ഇതുപോലെ ഒന്ന് പൊരിച്ച് എടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മല്ലിയില ഒരു ചെറിയ ചുവട് പറിച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയുള്ള ഭാഗം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, മൂന്ന് വെളുത്തുള്ളി, പുതിന 2 തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുരുമുളക് കൂടി ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുരുമുളക് എടുക്കാം. ഇതാ ഒരു സ്പൂണ് കുരുമുളകും അതിലേക്ക് ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് ഞുള്ളിയിട്ടിട്ട് പൊട്ടിച്ചിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇഞ്ചി നമ്മൾ അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്, അരയാൻ വേണ്ടിയിട്ട്. ഇതിനോടൊപ്പം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മേലുണ്ട്, മുളക് പൊടി ഒരു 1/2 ടീസ്പൂണ്, ഇത് ഗരം മസാലയാണ്, വലിയ ജീരകം, അത് നമ്മളൊരു 1/2 ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ നമ്മൾ മുഴുത്ത പീസുകളായിട്ടാണ് എടുക്കേണ്ടത്. ഇത് ഇത്തിരി ആഴത്തിന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിതൊന്ന് എല്ലാം ഒന്ന് വരഞ്ഞ് എടുക്കുന്നുണ്ട്. കുറച്ച് ആഴത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം, വരഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളത് വരഞ്ഞ് എടുത്തുകൊണ്ട് വരാം. ഇപ്പം എല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആ മസാല ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ ചട്ടിയിൽ നിന്ന് അത് മാറ്റിയിട്ട് അതിലേക്ക് തന്നെ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ഈ മസാല അരച്ച് വെച്ചതും കൂടി ചേർത്ത് ഒരു സ്പൂണ് വറ്റൽമുളക് ചതച്ചതും, ഉപ്പ് ആവശ്യത്തിനും, അരമുറി ചെറുനാരങ്ങയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഞാൻ കൈകൊണ്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പുരട്ടി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുത്ത പീസാണ്. ഇതാണ്ട നന്നായിട്ട് ഇതിൽ എല്ലാം ആയിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിലേക്ക് നമ്മളിത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ കറിവേപ്പില വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് കറിവേപ്പില നിരത്തി കൊടുക്കാം. എണ്ണയിലേക്ക് കറിവേപ്പില നിരത്തി കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ പീസുകൾ വെച്ച് കൊടുക്കാം, നിരത്തി കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ടേസ്റ്റ് നന്നായിട്ട് ഈ ചിക്കനിലേക്ക് പിടിക്കും. ഇപ്പോൾ ഒരു പീസ് വയ്ക്കാൻ നമുക്കവിടെ കറിവേപ്പിലയില്ല. അപ്പോൾ ഒരു ചെറിയ തണ്ടും കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ പീസിലേക്ക് നന്നായിട്ട് കറിവേപ്പില ടേസ്റ്റൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടിരിക്കും. ഇനി ഇതൊരു വശം വേകട്ടെ. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വെന്ത ശേഷം ഇത്രയും പരുവത്തിലാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.